വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ 24 ഫോക്കസ് ഇൻ കേരള. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസങ്ങളായി പുതിയ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഒരു കാലാവസ്ഥയും ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ കാരണമാണ് പുതിയ വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പൊടിക്കൈ നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ജനുവരിയൊക്കെ ഈ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടയ്ക്ക് വേദന, ഇങ്ങനൊരു വൈറൽ ഫീവറിൻ്റെ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ മാറി, അത് കഴിഞ്ഞിട്ട് ഒമിക്രോണിൻ്റെ ഒരു വരവ് നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാലും കൂടുതലായിട്ട് നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നാലും ഈ വൈറൽ അല്ലെങ്കിൽ വൈറസിൻ്റെ ഒരു തരംഗമാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്നോഫീലിയ അല്ലെങ്കിൽ നമുക്ക് മൂക്കൊലിപ്പ്, ജലദോഷം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു പ്രോബ്ലംസ് നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പൊടിക്കൈ, അതാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ കുറച്ച് മസാജിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തെറാപ്പി, അതിൻ്റെ ഒരു ടിപ്സും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തരികയാണ്. ഒന്നാമതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദന കൂടുതലുള്ള സമയത്ത്, അല്ലെങ്കിൽ ചെന്നിക്കുത്ത്, അല്ലെങ്കിൽ മറ്റ് തലവേദന കാര്യങ്ങൾ, ഇപ്പം കഫക്കെട്ടൊക്കെ തലയിലൊക്കെ കൂടുതലായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ തലവെട്ടൽ, തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി നമ്മുടെ വലത്തെ കൈ എടുത്തതിന് ശേഷം ഇടത്തെ കൈ കൊണ്ട് നമ്മൾ നടുക്ക് തള്ളവിരൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ പോർഷൻ ഉണ്ടല്ലോ നമ്മൾ ഈ കൈ കാണുന്നത്, ഇവിടെ നമ്മൾ ചെറുതായിട്ടൊരു 2-3 തവണ ചെറുതായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് നമുക്ക് ചെയ്താൽ മതി. നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തലയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും, തലവേദന ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്ക് അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 2 വിരൽ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു ചെറിയൊരു മുഴപ്പ് പോലെ നമുക്ക് തോന്നിക്കുന്നുണ്ട്. ആ കണ്ണിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക ഒരു 2-3 തവണ. എന്നപ്പോൾ നമുക്ക് മൂക്കടപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാറും. അതുപോലെ തന്നെ കണ്ണിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ നെറ്റിക്കൊക്കെയാണ് നമുക്ക് തലവേദനയൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നെങ്കിൽ നമുക്ക് ഈ കണ്ണിൻ്റെയും ഇതിൻ്റെ ഈ പോർഷനായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്കൊക്കെ നമ്മൾ പണ്ട് നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യമാണ്, പ്രായമുള്ള ആൾക്കാർ, വല്യമ്മമാരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഒഴിഞ്ഞു വിടുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് കണ്ണിൻ്റെ താഴോട്ടുള്ള കൺപോളയിലേക്ക് അല്ലെങ്കിൽ കണ്ണുനീര് അതിൻ്റെ എന്താ പറയുക ബ്ലോക്ക് കാര്യങ്ങളൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നത്. കണ്ണുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് കണ്ണുനീര് ഗ്രന്ഥികൾ ഓപ്പണായി കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് അതിൻ്റെ പൊടിക്കൈ എങ്ങനെ, അല്ലെങ്കിൽ വീട്ടിൽ നമുക്കുള്ള ഒരു 1-2 ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കറിവേപ്പിലയും അതുപോലെ 2-3 ചുവന്നുള്ളിയും കൂടെ നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇസ്നോഫീലിയ അല്ലെങ്കിൽ ഈ വൈറൽ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയായിട്ട് നമുക്ക് ഏറ്റവും മറ്റു മാർഗങ്ങളിലേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ നമുക്ക് ആദ്യമേ നമുക്ക് സാധാരണ രീതിയിൽ ഉള്ള ഗുളികകൾ അല്ലെങ്കിൽ അവില്, അതുപോലെ തന്നെ പാരസെറ്റമോൾ അല്ലെങ്കിൽ ഡോള്, ഇതൊക്കെ തരും. ഇതൊക്കെ തന്നതിന് ശേഷം കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലാണ് അവർ ഇഞ്ചക്ഷൻ എടുക്കുക അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് തരിക. ഈ ആൻറ്റിബയോട്ടിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രതിരോധ മാർഗമാണ് അവർ മെഡിക്കൽ എത്തിക്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സ്വന്തമായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പോയി നിന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നമ്മൾ ഡോക്ടറിൻ്റെ മുന്നിൽ പോയി നിൽക്കണം. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ നമുക്ക് അവിടുന്ന് പിടിപെടാൻ ചാൻസ് ഉണ്ട്. അല്ല, പ്രത്യേകിച്ച് ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സേഫ്റ്റിയും കാര്യങ്ങളും ഇല്ല. അതാണ് ഇന്നത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു പൊടിക്കൈ തയ്യാറാക്കിക്കൊണ്ട് കാരണം ഇന്നലത്തെ സമയം വരെ ഞാൻ 2-3 ദിവസം ഈ ഒരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്കൊന്ന് ഈ ഒരു ടിപ്സ് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ഒരു പൊടിക്കൈ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാനൊന്ന് എണ്ണീറ്റ് നിന്നത്. കാരണം അതുപോലെ മൂക്കെല്ലാം കണ്ണുമെല്ലാം അടഞ്ഞ് ആകെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ 1-2 ചെറിയൊരു ഐറ്റംസ് നമുക്ക് വീട്ടിലുള്ളത് തന്നെയാണ് നമുക്ക് എടുത്തതിന് ശേഷം
അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഒരു 2-3 കഷ്ണം ചുമന്നുള്ളിയുണ്ട്, കുറച്ച് കറിവേപ്പില, ഇങ്ങനെ 2. അപ്പോൾ ഇത് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ കാണുന്നൊരു സംഗതിയാണ്. ഇഞ്ചിയൊക്കെ ഇടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ചെറിയൊരു ഉറി പോലെയുള്ള ഒരു സംഗതി. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ കറിവേപ്പില നമുക്ക് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അതിനുശേഷം ഉള്ളി കുലിച്ചെടുക്കണം. ഉള്ളി ഒലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. കാരണം ഈ ചുവന്നുള്ളിയുടെ ഒരു ആസിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറസിനെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഈ വൈറൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് പോകാൻ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആദ്യമേ ഒന്ന് ഒഴിച്ച് മൂക്കിലേക്ക് 2-3 തുള്ളി നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിക്കുമ്പോൾ തന്നെ മൂക്ക് അടഞ്ഞിട്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മൂക്ക് തുറക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മളങ്ങനെ ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് ചതച്ച് കൊടുക്കണം. ഡയറക്റ്റായിട്ട് ഒരിക്കലും ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഇതിനകത്ത് നമുക്ക് ആടിക്കണം. അല്ലാതെ നമുക്ക് അത്ര നീര് ചിലത് കിട്ടണമെന്നില്ല. ഇത്തിരി ഇടിക്കേണ്ട കാര്യമില്ല. എന്നാൽ തന്നെ അതിൻ്റെ നീര് നമുക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്യും. അപ്പോഴത്തെ ഈ ജനുവരി ഈ സമയത്ത് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സമയത്തൊക്കെ നമുക്ക് ഉപകാരപ്പെടും. ഇത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു ചെറിയൊരു ബോട്ടിൽ, ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിനകത്തോട്ടാണ് നമ്മളിത് പകർത്തേണ്ടത്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തതിന് ശേഷം ഈ എടുത്ത് വെച്ചിരിക്കുന്ന നീര് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. 1-2 തവണയൊക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ ചെറിയ ബോട്ടിൽ എടുക്കുക. ഇത് നമുക്ക് മൂക്കിലിട്ട് ഇറ്റിക്കാവുന്ന രീതിയിലാണ് ഇത് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മൾ കിടക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കട്ടിലേലോ അല്ലെങ്കിൽ ബെഡിലോ കിടക്കുമ്പോൾ നേരെ തല ചെരിച്ച് മുകളിലോട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ തലയാണ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം നേരെ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് കിടന്നാൽ മതി. ഇത് നേരെ മൂക്കിലോട്ട് 2 മൂക്കിലോട്ടും ഇറ്റിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെവിയിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക. പിന്നെ വായിലേക്ക്, ഇത് ഓൾറെഡി മൂക്കിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ വായിലോട്ടൊക്കെ അതിൻ്റെ ഇത് വരുന്നതാണ്. തലച്ചോറിലോട്ടൊക്കെ ഇത് പോകുന്നതായിരിക്കും. പെട്ടെന്ന് നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുന്നതാണ്. അപ്പം മൂക്കൊലിപ്പും ജലദോഷവും തൊണ്ടയ്ക്ക് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഡിസിൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മറ്റ് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണ്. കാരണം നമുക്കറിയാം ചുവന്നുള്ളിയും കറിവേപ്പിലയും മാത്രമേ ഇതിന് ഉള്ളൂ. അതാണ് ഇതൊരു മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ എടുക്കുക. നമ്മൾ നേരെ ഒഴിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടും, ഒരു കത്തൽ പോലെ. പിന്നെ നമുക്ക് കുഴപ്പമില്ല. അതുപോലെ ചെവിയിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓൾറെഡി നമ്മൾ മൂക്കിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലായിടത്തും അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ ചെവി അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നേരം നമ്മളൊരു അരമണിക്കൂറോളം നമ്മൾ നേരെ കിടക്കുക. നമുക്ക് ഈ ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇസ്നോഫീലിയ തുമ്മലിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടാൻ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നല്ല അടിപൊളി ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ നേരുന്നു.